ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓ നമോ ഭഗവതേ ചലാഗയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യയോഗം. നമ്മള് 9ാമത്തെ അധ്യായമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ. രാജവിദ്യ രാജഗുഹ്യയോഗം. എന്താണ് രാജവിദ്യ? എന്താണ് രാജഗുഹ്യം? ആ മ്യൂട്ടൊക്കെ മാറ്റി വെച്ചോ എല്ലാവരും. എന്നിട്ട് പറഞ്ഞോ. അതീവ രഹസ്യമായിട്ടുള്ള, അതെ, അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നു. അതീവ രഹസ്യമായിട്ടുള്ള രാജവിദ്യ. രാജവിദ്യ എന്ന് വെച്ചാൽ രാജഗുഹ്യം, രഹസ്യം. രാജവിദ്യ എന്ന് വെച്ചാലോ അതീവ രഹസ്യമായിട്ടുള്ള. ഗുഹ്യം എന്ന് വെച്ചാൽ രഹസ്യം, വിദ്യ അറിവ്. അറിവ്. അതായത് അറിവ്. അറിവ് മാത്രമല്ല, നമ്മള് വിദ്യകൾ എന്ന് വെച്ചാൽ പ്രവർത്തികൾ എന്നും കൂടി പറയില്ലേ നമ്മള്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളുടെ ഏറ്റവും വലിയത് എന്ന് പറയാം നമുക്ക്. നമ്മൾ ചെയ്യുന്ന അതായത് ചെയ്യുന്ന കാര്യങ്ങളില് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വിശേഷപ്പെട്ടത്, അതല്ലേ ഏറ്റവും വലുത് എന്ന് പറഞ്ഞാൽ അങ്ങനല്ലേ പറയാ. അതെന്താണ്? ഭഗവാന്റെ സേവനം അല്ലെ. നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയിലും നമ്മൾ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തി ഏതാണത്? ഭഗവത് സേവനം. അപ്പൊ രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് വെച്ചാൽ എന്താണ് നമ്മളതിൽ പറയുന്നത്? ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് അധ്യായത്തിൽ പറയുന്നത് അല്ലെ. ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് ഈ 9ാമത്തെ അധ്യായം. അനന്യ ഭക്തി. വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാതെ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുക, ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുക, നമ്മുടെ ഇന്ദ്രിയങ്ങൾ മുഴുവൻ ഭഗവാന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അതാണ് എന്ത്? അനന്യഭക്തി. അതാണ് എന്തിൽ പറയുന്നത്? ഈ 9ാമത്തെ അധ്യായത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ പറഞ്ഞില്ല, ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യങ്ങള്, സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, മോസ്റ്റ് സീക്രട്ട് പറഞ്ഞു, മോസ്റ്റ് സീക്രട്ട് പറഞ്ഞു. ഇതില് ഏറ്റവും പ്രധാനപ്പെട്ട അത്ര രഹസ്യമായ കാര്യമാണ് നമുക്ക് ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. എന്തൊക്കെയാ നമ്മൾ പഠിച്ചത് ഇതുവരെ 9ാമത്തെ അധ്യായത്തില്? ഇതൊക്കെ പഠിച്ചത് 9ാമത്തെ അധ്യായം. ജഗത്തില് മുഴുവൻ ഭഗവാനാണെന്ന്, മയാധതമിതം സർവം. പിന്നെ എല്ലാ ഭഗവാനിലാണ് എല്ലാരും ഉള്ളത്, അല്ലാതെ ഞങ്ങൾ ഭഗവാനിലാ. അങ്ങനെ അതെന്തോ ഒരു സംശയമുണ്ട്. ഭഗവാനിലാണ് എല്ലാം ഉള്ളത് എന്ന്. ധർമ്മത്തിന്റെ പരിപൂർണത. അതായത് ഭഗവാൻ പറഞ്ഞല്ലേ ഏറ്റവും രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു തരാന്ന് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞതില്? അതില് പറഞ്ഞു ഇത് രാജവിദ്യയാണെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞില്ലേ ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് അവിടെ പറയുന്നത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നത്തെ ശ്ലോകത്തിൽ പിന്നെ നമുക്ക് എന്താ പറഞ്ഞത്? അതില് നിറഞ്ഞു നിൽക്കാണ്, എല്ലാം ഭഗവാനിലാണ് നിൽക്കുന്നത്. പക്ഷെ ഭഗവാൻ അതിലല്ല സ്ഥിതി ചെയ്യുന്നത്. എല്ലാം ഭഗവാനിലാണ്, പക്ഷെ ഭഗവാൻ എങ്ങനെയല്ല? ഭഗവാൻ അതിലല്ല സ്ഥിതി. കാരണം വെച്ചാൽ എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമാണ്. നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ നിന്നാലും നമുക്ക് കാണാൻ സാധിക്കില്ല. നമുക്ക് കാണാൻ സാധിക്കില്ല എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഭഗവാൻ അവിടെ ഇല്ല എന്നല്ല. ഭഗവാൻ അവിടെ ഉണ്ട്, നമുക്ക് പരിമിതി ഉള്ളതുകൊണ്ട് നമുക്ക് കാണുന്നില്ല എന്നുള്ളൂ. നമുക്ക് കാണാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ കുഴപ്പം കൊണ്ടല്ല, അത് നമ്മുടെ കുഴപ്പം കൊണ്ടാണ് എന്ത് സാധിക്കാത്തത്? ഭഗവാനെ കാണാൻ നമുക്ക് പറ്റാത്തത്. നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിപൂർണത നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. അപ്പൊ നമുക്കത് ഇല്ലാത്തത് കൊണ്ട് നമുക്കത് സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്താ പറഞ്ഞത്? ഇരുന്നിട്ട് ഭഗവാൻ എങ്ങനെ പറഞ്ഞത്? പിന്നെ
ഭഗവാനിലൂടെയാണ് ഇതെല്ലാം, അതല്ല ഈ പ്രപഞ്ചം മുഴുവൻ ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു? ഭഗവാനിലൂടെയാണ് പറഞ്ഞല്ലേ? ആണോ? അതെ. പിന്നെന്താ പറഞ്ഞത്? ഭൗതിക പ്രകൃതി ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ മനുഷ്യരൂപത്തിൽ ഭഗവാനെ മനസ്സിലാക്കാത്തവര്, മനുഷ്യരൂപത്തിൽ ഭഗവാനെ കാണുന്നവർ എങ്ങനെയാണ്? മൂഢന്മാരാണെന്ന് പറഞ്ഞു. ഇതിലല്ലേ പറഞ്ഞത്? അതെ, മൂഢന്മാരാണെന്ന് പറഞ്ഞു അല്ലെ? അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നില്ല, ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം അറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ളവർക്ക് എന്താണ്? രണ്ടു കൂട്ടരെ കുറിച്ചും പറഞ്ഞില്ലേ? മൂഢന്മാരെ കുറിച്ചും പറഞ്ഞു, മഹാത്മാക്കളെ കുറിച്ചും പറഞ്ഞു. അപ്പൊ മൂഢന്മാരായവർക്ക് മനുഷ്യരൂപത്തിൽ ഭഗവാനെ കാണുന്നു അവര്, അതുകൊണ്ട് അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ അവര് ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്തതും അതുപോലെ തന്നെ ജ്ഞാനം നേടിയതും മുക്തിക്ക് വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ അവരുടെ എന്താണ്? ഒരു ഫലം ഇല്ലാണ്ട് പോകും. കാരണം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയെങ്കിൽ ചെയ്തതിന് കാര്യമില്ലാണ്ടായിട്ട് മാറും. പക്ഷെ നേരെ മറിച്ച് മഹാത്മാക്കളാണെങ്കിലോ അവരെന്താണ്? അവരെപ്പോഴും ഭഗവാനെ കീർത്തിച്ചുകൊണ്ടിരിക്കുന്നവരല്ല, സതതം കീർത്തയന്തോമാം അല്ലേ പറഞ്ഞത്? അപ്പൊ അവരെപ്പോഴും ഭഗവാനെ കീർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, എപ്പോഴും ഭഗവാന് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ അവരെ ആരാണ് സംരക്ഷിക്കുന്നത്? ഭഗവാന്റെ യോഗമായയുടെ സംരക്ഷണത്തിലായിരിക്കും പറഞ്ഞു. അവർക്ക് ഭഗവാനെ ഭക്തിയോടുകൂടി ആരാധിക്കാനും സാധിക്കും. അവര് ഭഗവാന്റെ സേവനത്തില് മുഴുകിയിരിക്കുന്നവരായിരിക്കും പറഞ്ഞു. അപ്പൊ രണ്ടു കൂട്ടരും പറഞ്ഞു, മൂഢന്മാരെ കുറിച്ചും പറഞ്ഞു, പിന്നെ മഹാത്മാക്കളെ കുറിച്ചും പറഞ്ഞു. പിന്നെ വേറെന്താ പറഞ്ഞ്? 15ാമത്തെ ശ്ലോകത്തില് ബഹുരൂപനായിട്ടും വിശ്വതോമുഖനായിട്ടും അദ്വിതീയനായിട്ടും ഭഗവാനെ കാണുന്നവരെ കുറിച്ച് പറഞ്ഞു നമ്മള്. ഫസ്റ്റത്തെ കാറ്റഗറി പറഞ്ഞു മഹാത്മാക്കൾ എന്താണ്? എപ്പോഴും ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവാനെ നാമം ജപിച്ച് ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവര്. രണ്ടാമത്തെ നമ്മൾ സുഹൃതികളെ കുറിച്ച് പറഞ്ഞു. സുഹൃതികൾ എങ്ങനെയാണ്? ദുഃഖം വരുമ്പോ ഭഗവാനെ, അല്ലെങ്കിൽ സന്തോഷം വരുമ്പോ, ധനത്തിന് വേണ്ടിയിട്ട് ദുഃഖം വരുമ്പോ ഭഗവാനെ ആരാധിക്കുന്നവരാണ് ആര്? സുഹൃതികൾ എന്ന് പറഞ്ഞു. അടുത്ത കാറ്റഗറിയിൽ പറഞ്ഞവരാണ് ബഹുരൂപൻ, അദ്വിതീയൻ, പിന്നെ വന്നിട്ട് വിശ്വതോമുഖൻ അല്ലെ? ബഹുരൂപൻ എന്ന് വെച്ചാൽ എന്താണ്? ബഹുരൂപൻ ദേവന്മാരെ ആരാധിക്കുന്നവരാണ് ആര്? ബഹുരൂപന്മാരെന്ന് പറയുന്നത്. ദേവോപാസന നടത്തുന്നവരാണ് ബഹുരൂപൻ എന്ന് പറയുന്നത്. മറ്റേ വിശ്വതോമുഖം എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ നിറഞ്ഞു നിൽക്കാന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തെ ആരാധിക്കുന്നത്, ഭഗവാനാണ് ഈ പ്രപഞ്ചം എന്ന് കരുതിയിട്ട് പ്രപഞ്ചത്തെ ആരാധിക്കുന്നവരാണ് വിശ്വതോമുഖന്മാര്. പിന്നെ വന്നിട്ട് പറഞ്ഞുകൊണ്ടിട്ടുള്ള അദ്വിതീയൻ ആരാണ്? ഞാനും ഭഗവാനും ഒന്നാണെന്ന് പറഞ്ഞിട്ട് ആരാധിക്കുന്നവര്. 3 കൂട്ടര്. ഓർമ്മയുണ്ടതൊക്കെ പറഞ്ഞത്? ഇനി അത് കഴിഞ്ഞിട്ട് അടുത്തത് 17 വരെ 15 വരെയാണല്ലോ പറഞ്ഞത്? 17 വരെ അല്ലേ? പിന്നെ തന്നെ പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും എല്ലാം ആര് തന്നെയാണ്? ഭഗവാനാണ്. വേദങ്ങളില് പിന്നെ ഋക്ക് സാമ യജുർ വേദങ്ങളെല്ലാം ഭഗവാനാണെന്ന് പറഞ്ഞു അല്ലെ? പിന്നെ എല്ലാവരുടെ ലക്ഷ്യസ്ഥാനം ആരാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ അമൃതമായിട്ടുള്ളതും മൃത്യുവായിട്ട് വരുന്നതും ജഡവസ്തുവായിട്ടുള്ളതും എല്ലാം ആര് തന്നെ? ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. അതുവരെ എടുത്തിട്ടുണ്ടാവും നമ്മളല്ലേ? അപ്പൊ ഹരേ കൃഷ്ണ, അതുവരെ എടുത്തതിൽ സംശയം ഉണ്ടോ ആർക്കെങ്കിലും? ഇല്ല. ഓക്കെയാണ്. ഇനി ബാക്കി ശ്ലോകത്തിലേക്ക് പോകാം. പോവാല്ലേ? എടുക്കണ്ടേ? 18th അല്ലേ? മിനിറ്റ് 18. ഗതിർബദ്ധ പ്രഭു സാക്ഷി. 18 എടുക്കണ്ടേ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 18.
ഗതിർ ഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃ പ്രഭവ പ്രളയസ്ഥാനം നിധാനം ബീജമവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ പറയാണ് ഇവിടെ, ഭഗവാനാണ് എല്ലാവരുടെ ലക്ഷ്യം. ആരാണ്? ഭഗവാനാണ്. എല്ലാറ്റിന്റെയും ഭരണകർത്താവ് ആരാണ്? ഭഗവാനാണ്. എല്ലാവരുടെയും പ്രഭുവും ആരാണ്? ഭഗവാനാണ്. ചെയ്യുന്ന ഓരോ പ്രവർത്തനത്തിനും സാക്ഷിയാണ് ആര്? ഭഗവാൻ. എല്ലാവരുടെ വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ആര് തന്നെയാണ്? അതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാതും ആര് തന്നെയാണ് ചോദിച്ചാല് നമുക്ക് നമ്മുടെ എല്ലാതും ഭഗവാൻ തന്നെയാണ്. മാത്രമല്ല സൃഷ്ടി, സംഹാരം, പിന്നെ അടിസ്ഥാനം, എല്ലാത്തിന്റെ സ്ഥിതി, സംഹാരം, സൃഷ്ടി, ഇതൊക്കെ ഭഗവാൻ തന്നെയാണ്. എല്ലാവർക്കും ശാശ്വതമായിട്ടുള്ള ബീജവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. കാരണം നമ്മുടെ പിതാവാണ് ഭഗവാൻ. ഭഗവാനാണ് നമ്മുടെ ശാശ്വതനായിട്ടുള്ള പിതാവ്. ആരാണ്? ഭഗവാനാണ്. അല്ലെ? നമ്മൾ ഈ ഓരോ ശരീരത്തിൽ ജന്മം എടുത്തുകൊണ്ടിരിക്കുമ്പോ ആ ശരീരത്തിന് ഓരോ പിതാവ് ഉണ്ടാവും. പക്ഷെ നമ്മുടെ യഥാർത്ഥത്തിലുള്ള പിതാവ് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയുന്നത്. ഞാൻ പറയുന്നത് സ്പീഡ് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. കൃഷ്ണന്റെ വ്യത്യസ്ത ശക്തി കേന്ദ്രങ്ങളോട് അടുക്കുന്നതും പരോക്ഷമായുള്ള കൃഷ്ണ സാമീപ്യമാണ്. പക്ഷെ ഒരാൾ നേരിട്ട് കൃഷ്ണനെ സമീപിക്കുകയാണ് വേണ്ടത്. അത്രയും സമയവും ശക്തിയും നഷ്ടപ്പെടുത്താതെ കഴിക്കാമല്ലോ. ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് എലിവേറ്റർ ഉപയോഗിച്ച് ഞൊടിയിടിൽ എത്താമെന്നിരിക്കെ എന്തിന് കോണിപ്പടികൾ ഓരോന്നായി ചവിട്ടി കയറാം? അപ്പൊ കൃഷ്ണന്റെ വ്യത്യസ്ത ശക്തി കേന്ദ്രങ്ങളോട് അടുക്കുന്നത് പരോക്ഷമായുള്ള കൃഷ്ണന്റെ സാമീപ്യം തന്നെയാണ്. അപ്പൊ നമുക്ക് ഭഗവാനെ നേരിട്ട് നമുക്ക് സമീപിക്കാം, ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളിലൂടെ സമീപിക്കാം. അപ്പോ പറയുന്നത് എങ്ങനെയാണ്? ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് പോകാനായിട്ട് ലിഫ്റ്റ് കയറിയും പോകാം, സ്റ്റെപ്പ് കയറിയും പോകാം. എന്താ വ്യത്യാസം? ലിഫ്റ്റ് കയറി പോകുമ്പോ ടപ്പേന്ന് പറഞ്ഞിട്ട് എത്തും. കോണിപ്പടി കയറി പോകുമ്പോ സമയം പിടിക്കും. പിന്നെ നമുക്ക് ക്ഷീണം വരും, സമയം പോകും, ക്ഷീണവും വരും, ഒക്കെ വരും നമുക്ക്. അപ്പൊ ഏതാണ്? അതേപോലെ തന്നെയാണ് ഭഗവാനെ സമീപിക്കുന്നത്. നേരിട്ടും സമീപിക്കാം, വേറെ വഴികൾ മറ്റുള്ളവരുടെ ത്രൂ നമുക്ക് എത്താം. അപ്പൊ എന്താണ്? സമയം പിടിക്കും നമുക്ക്. അപ്പൊ ഏതാണ് നല്ലത്? നേരിട്ട് സമീപിക്കുന്ന തന്നെയാണ് നല്ലത്. ലിഫ്റ്റിൽ പോണ പോലെ ഭഗവാനെ നേരിട്ട് സമീപിക്കുന്നതാണ് നല്ലത്. തപാമ്യഹമഹം വർഷം നിഗ്രഹണാമൃത്യുജാമൈച്ച അമൃതം ചൈവ മൃത്യുശ്ച സദാ സച്ചാർഹമർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. അപ്പൊ ഞാൻ തന്നെയാണ് ഊർജം പ്രദാനം ചെയ്യുന്നത്. മഴ പെയ്യിക്കുന്നതും മഴ നിർത്തുന്നതും മൃത്യുവായിട്ടുള്ളതും അമൃതമായിട്ട് വരുന്നതും ആത്മാവായിട്ടും ജഡവസ്തുവായിട്ടും എല്ലാം ആര് തന്നെയാണ്? ഒക്കെ ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ത്രൈവിദ്യമാം സോമപാപൂത പാപ യജ്ഞൈരിഷ്ട്വാ സ്വർഗതീം പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരന്ത ലോകം അശ്നന്തി ദിവ്യാൻ ദിവിദേവ ഭോഗാൻ. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായിട്ടുള്ള ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ചുകൊണ്ട്, സ്വർഗീയമായിട്ടുള്ള സുഖങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്, വളരെ ഐശ്വര്യത്തോടൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് വേദപഠനം നടത്തുക, സോമപാനം ചെയ്യുക, സോമരസം കുടിക്കുക. പിന്നെ അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്നവര് ഭജിക്കുന്നത് ആര് തന്നെയാണ്? അതിനൊക്കെ വേണ്ടിയിട്ട് ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത്. അപ്പൊ അവർക്ക് എന്താണ്? അവർ ചെയ്ത പാപത്തിന്റെ ഫലങ്ങളിൽ നിന്ന് മുക്തരായിട്ട് അവർക്ക് പുണ്യലോകമായിട്ടുള്ള ഇന്ദ്രന്റെ ലോകത്തില്, ഇന്ദ്രന്റെ രാജ്യത്തില് പോയിട്ട് ദിവ്യ സുഖങ്ങൾ അനുഭവിക്കാൻ അവർക്ക് സാധിക്കും. അപ്പൊ ഈ സോമപാനം ചെയ്യാം, കുടിക്കുക, അതല്ല പിന്നെ വേദപഠനം നടത്തി, ഇതൊക്കെ ലക്ഷ്യം എന്താണ്? എല്ലാത്തിന്റെയും സ്വർഗീയത്തിൽ പോകാം, സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പൊ അവർക്ക് എന്ത് സാധിക്കാണ്? അവരതിനു വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്യുന്നവരും അവര് ഭജിക്കുന്നത് ആരെ തന്നെയാണ്? ഇതിനൊക്കെ വേണ്ടിയിട്ട് ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത്. അവര് ഭഗവാനെ തന്നെ ഭജിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ ത്രൈവിദ്യ എന്ന വാക്ക് 3 വേദങ്ങളെ, സാമം, ഋഗ്, യജുസ് വേദങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. എന്ത്? ത്രൈവിദ്യ എന്ന വാക്ക്. ഈ 3 വേദങ്ങളും പഠിച്ച ബ്രാഹ്മണനെ നമ്മൾ എന്ത് പറയും? ത്രിവേദി എന്ന് പറയും. അപ്പൊ 3 വേദങ്ങളെ പറയുന്നതാണ് ത്രൈവിദ്യ. ഈ 3 വേദങ്ങളും പഠിച്ച ബ്രാഹ്മണനെ ത്രിവേദി എന്ന് പറയും. യഥാർത്ഥ ത്രിവേദികൾ കൃഷ്ണന്റെ ചരണകമലങ്ങളെ ആശ്രയിച്ച് ഭഗവത് പ്രീതിക്കായിക്കൊണ്ട് ശുദ്ധ ഭക്തി സേവനത്തിൽ ഏർപ്പെടുക. പക്ഷെ യഥാർത്ഥത്തിലുള്ള ത്രിവേദികൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും?
ഭഗവാന്റെ ചരണ കമലങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ശുദ്ധഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവരാണ് യഥാർത്ഥത്തിലുള്ള ത്രിവേദികൾ എന്ന് പറയുന്നത്. തേത്തം ഭൂത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലഭന്തേ. ഇങ്ങനെ സ്വർഗീയ സുഖങ്ങളായ സ്വർഗീയങ്ങളായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങളെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ നശ്വരമായ ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ ഇങ്ങനെ സ്വർഗീയ സുഖങ്ങളൊക്കെ ആഗ്രഹിച്ചിട്ട് അനുഭവിച്ചിട്ട് അവർ ചെയ്ത പുണ്യത്തിന്റെ ഫലങ്ങളൊക്കെ അനുഭവിച്ചു കഴിയുമ്പോൾ, നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടില്ലേ, വേദപഠനം ചെയ്യാതൊക്കെ ചെയ്യുമ്പോൾ സ്വർഗത്തിൽ പോകും. അവിടെ ചെന്നിട്ട് ആ സ്വർഗസുഖങ്ങളെല്ലാം അനുഭവിച്ച്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ അളവുണ്ടാവും. നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ചാണല്ലോ അതൊക്കെ കിട്ടുന്നത്. അപ്പൊ അത് നമ്മൾ കഴിയുമ്പോ ആ ബാലൻസ് 0 ആകുമ്പോ നമുക്ക് തിരിച്ചെവിടേക്ക് വരേണ്ടി വരും? ഭൂമിയിലേക്ക് വരേണ്ടി വരും. അപ്പൊ വീണ്ടും ഭൂമിയിലേക്ക് വരും. വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? കർമ്മം ചെയ്യും. പുണ്യഫലാണെങ്കിൽ അതൊന്ന് പിന്നെ നമ്മൾ എവിടെ പോയി അനുഭവിക്കും? സ്വർഗത്തിൽ പോയിട്ട് അനുഭവിക്കും. വീണ്ടും അവിടത്തെ കഴിയുമ്പോൾ നമ്മൾ എവിടേക്ക് വരും? ഭൂമിയിലേക്ക് വരും. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇതിങ്ങനെ ഈ സർക്കിൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. കുറെ നാള് ഭൂമിയിൽ ജീവിക്കും, കർമ്മം ചെയ്യും. കർമ്മം ചെയ്യുമ്പോൾ പുണ്യഫലങ്ങൾ ഉണ്ടെങ്കിൽ സ്വർഗത്തിൽ പോകും. അത് കഴിഞ്ഞാൽ വീണ്ടും ഭൂമിയിൽ വരും, വീണ്ടും പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളിങ്ങനെ അത് ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെയല്ലാതെ ഇങ്ങനെയുള്ളവർക്ക് എന്താണ്? ജന്മമൃത്യു പരമ്പര അല്ലാതെ വേറൊന്നും കിട്ടാനില്ല. അങ്ങനെ ഈ സ്വർഗീയ സുഖങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അപ്പൊ എന്ത് മാത്രമേ കിട്ടുള്ളൂ? എപ്പോഴും ഈ ജന്മമൃത്യു പരമ്പര മാത്രമേ കിട്ടുള്ളൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. പൂർണ്ണജ്ഞാനം നേടിയിട്ടില്ലാത്ത അഥവാ എല്ലാറ്റിനും കാരണഭൂതനായ കൃഷ്ണനെ അറിയാത്തവർക്ക് ജീവിതത്തിന്റെ പരമലക്ഷ്യം പ്രാപിക്കുന്നതിൽ പരാജയമാണ് അനുഭവം. ഉപരിലോകങ്ങളിലേക്കുള്ള പ്രയാണവും വീണ്ടും ഭൂലോകവാസവും അവർക്കൊരു പതിവായി തീരുന്നു. താങ്ങും പൊങ്ങിയും ഈ ചക്രത്തിൽ തിരിച്ചു തുടർന്നു പോകും. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത്, അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും? അവരിങ്ങനെ താണും പൊങ്ങിയും കൊണ്ടിരിക്കേണ്ടി വരും. അതായത് ഭൂമിന്ന് മുകളിലേക്ക് പോകും, സ്വർഗത്തിൽ പോകും, സ്വർഗത്തിൽ നിന്ന് വീണ്ടും ഭൂമിയിലേക്ക് വരും. അത് ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കേണ്ടി വരും അവർക്ക്. അനന്യ ചിന്തയന്തോ മാം യേ ജനാ പരിപാസതേ തേഷം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിക്കുന്നത്, ആരാധിക്കുന്നത്, അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ പറയാണ്, ആരാണോ എന്റെ ദിവ്യമായ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടുള്ള ഭക്തിയോടെ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അതാണ് ഇവിടെ പറയുന്നത്. ആ ഭക്തി, ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയെ കുറിച്ചാണ് പറയുന്നത്. ആരാണോ ഭഗവാന്റെ ദിവ്യ രൂപത്തെ ധ്യാനിച്ച് ഭക്തിയോടുകൂടി ഭഗവാൻ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ നൽകും. അവർക്ക് എന്താണോ വേണ്ടതെന്ന് ആർക്കറിയാം? ഭഗവാൻ അറിയാം. അപ്പൊ അത് ഭഗവാൻ നൽകും. അവർക്കുള്ളതൊക്കെ ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. അവർക്കുള്ളത് നിലനിർത്തി കൊടുക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ സത്യത്തിൽ എന്ത് ചെയ്താൽ മതി? ഭഗവാനെ ധ്യാനിച്ചാൽ മതി. ഭക്തിയോടുകൂടി ഭഗവാനെ ധ്യാനിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും ആര് നോക്കിക്കൊള്ളും? ഭഗവാൻ നോക്കിക്കൊള്ളും. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എന്തുമാത്രം ചെയ്താൽ മതി? ഭഗവാനെ ധ്യാനിക്കുക. ഭക്തിയോടുകൂടി ഭഗവാനെ ധ്യാനിക്കണം എന്നേ ഭഗവാൻ പറയുന്നുള്ളൂ. ബാക്കി ഒന്നും നമ്മൾ ചെയ്യേണ്ട. ഒക്കെ ആര് ചെയ്തു? ഭഗവാൻ ചെയ്യും. ക്ഷേമം എന്നതിനെ ഭഗവാന്റെ കരുണാമയമായ രക്ഷയിൽ എന്നർത്ഥം. യോഗത്താൽ കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തിൽ ഭഗവാൻ ഭക്തനെ സഹായിക്കും. അങ്ങനെ കൃഷ്ണാവബോധം ലഭിച്ച ശേഷം ക്ലേശപൂർണമായ ബദ്ധമായ ജീവിതത്തിലേക്ക് വീണ്ടും വീഴാനിടവരാതെ രക്ഷിക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെ മനസ്സിലാക്കണമെന്നാണ്, അപ്പൊ അങ്ങനെയുള്ളവരെ ഭഗവാൻ ഇവിടെ രക്ഷിക്കും എന്ന് പറയണം. അപ്പൊ കൃഷ്ണാവബോധം ലഭിച്ചിട്ടുള്ള ശേഷം ക്ലേശപൂർണമായിട്ടുള്ള ജീവിതത്തിൽ നിന്ന് വീഴാതെ ആര് രക്ഷിക്കും? നമ്മളെ ഭഗവാൻ രക്ഷിക്കും. അങ്ങനെയോട് പറഞ്ഞപ്പോ അങ്ങനെയുള്ളവരെ എന്താണ് ക്ലേശപൂർവമായിട്ടുള്ള ജീവിതത്തിലേക്ക് വീഴാതെ ഭഗവാൻ രക്ഷിക്കുകയും ചെയ്യും. യേ പന്യദേവത ഭക്ത യജന്തേ ശ്രദ്ധയാനിതാഃ തേപി മാമേവ കൗന്ദേയ ഭജന്ത്യ വിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. അപ്പൊ മറ്റുള്ള ദേവി ദേവതന്മാരെ ആരാധിക്കുന്നവര് അല്ലെങ്കിൽ അവരെ ഉപാസിക്കുന്നവരും എല്ലാം എങ്ങനെയാണ്? വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്, ആരാധിക്കുന്നത്. പക്ഷെ അത് ചെയ്യുന്നത് വിധിപ്രകാരമല്ല. അപ്പോൾ എല്ലാവരും എവിടെയാണ്? ഭഗവാനിൽ തന്നെ ഉള്ളതാണ് എല്ലാവരും. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. ഭഗവാനിൽ തന്നെയാണ് എല്ലാവരും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ ഭഗവാനെ
അവരെ ആരാധിച്ചു കഴിഞ്ഞാല് അവരെന്താണ് പറയുന്നത്, വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവര് വാസ്തവത്തിൽ ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ അവരാ ചെയ്യുന്നത് എങ്ങനെയുള്ളത്, വിധിപ്രകാരമല്ല, നിയമപരമായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത്, തെറ്റാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്. തെറ്റാണ്. കാരണം ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ, ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവാത്മാക്കളും. അപ്പൊ നമ്മൾ ആരെ ആരാധിച്ചാൽ മതി, ഭഗവാനെ ആരാധിച്ചാൽ മതി എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമ്മളൊരു വൃക്ഷത്തിന്റെ ഉദാഹരണം, ഒരു വൃക്ഷത്തിന്റെ വേരിൽ വെള്ളമൊഴിക്കുന്നതിന് പകരം അതിന്റെ ഇലമേലോ കൊമ്പിലോ കൊണ്ട് വെള്ളമൊഴിച്ചു കഴിഞ്ഞാൽ വേരിൽ വെള്ളമൊഴിക്കുന്നതിന്റെ ഗുണം നമുക്ക് എവിടെ കിട്ടില്ല, ആ കൊമ്പില് വെള്ളമൊഴിക്കുന്നതുകൊണ്ട് കിട്ടില്ല. നമുക്ക് ആ ഗുണം കിട്ടണമെങ്കിൽ നമ്മൾ എവിടെ തന്നെ വെള്ളമൊഴിക്കണം, വേര് തന്നെ വെള്ളമൊഴിച്ചാലാണ് ആ ചെടിക്ക് മുഴുവൻ അതിന്റെ ഗുണം കിട്ടുന്നത്. അതേപോലെ തന്നെയാണ് ഭഗവാന്റെയും പറയുന്നത്. എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ അംശമാണ് എല്ലാ ദേവി ദേവതന്മാരെല്ലാവരും. അവരെ നമുക്ക് പ്രത്യേകം നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഉപാസിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആരെ മാത്രം ഉപാസിച്ചാൽ മതി, ഭഗവാനെ മാത്രം ഉപാസിച്ചാൽ മതി. എന്നാൽ അല്ലാതെ ചെയ്യുന്നത് എന്തല്ല, വിധിപ്രകാരമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ദേവന്മാരെന്ന് പറയുന്നത് ഭഗവാന്റെ അധികാരത്തിന് കീഴിലുള്ള വിവിധ ഉദ്യോഗസ്ഥന്മാരാണ് ദേവന്മാർ. അപ്പൊ ഈ ദേവന്മാരെല്ലാവരും തന്നെ ഭഗവാന്റെ അധികാരത്തിന്റെ കീഴിലുള്ള പലതരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ആരറിയപ്പെടുന്നത്, ദേവന്മാരെന്നറിയപ്പെടുന്നത്. അപ്പൊ ദേവന്മാരെന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അപ്പൊ നമ്മളൊരു സ്ഥലത്ത് ഉദ്യോഗസ്ഥന്മാരുടെ നിയമമാണോ ഭരണകൂടത്തിന്റെ നിയമമാണോ നടപ്പാക്കുക, ഭരണകൂടത്തിന്റെ നിയമം അല്ലെ. അപ്പൊ നമ്മൾ പാലിക്കേണ്ടത് ആര് പറയുന്നതാണ്, ഭഗവാൻ പറയുന്നതാണ് േണ്ടത്. ഉദ്യോഗസ്ഥരും നിയന്ത്രിതരും ഭരണകൂടത്തിന്റെ പ്രതിനിധികളായി പ്രവർത്തിക്കുന്നത് ഭരണാധികാരികളുടെ പ്രതിനിധികൾ മാത്രമായി ഇവർക്ക് കൈക്കൂലി നൽകുന്നത് നിയമാനുസൃതം അവിധിപൂർവകം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഇപ്പൊ അവിടെ നമ്മൾ പറഞ്ഞു ഭരണാധികാരികളാണ് ആര്, ദേവന്മാര്. ഭരണകൂടമാണ് ഭഗവാൻ. ഉദ്യോഗസ്ഥന്മാരാണ് ദേവന്മാര്. അപ്പൊ നമ്മൾ അനുസരിക്കേണ്ടത് ഭരണകൂടത്തിന്റെ നിയമങ്ങളാണ് നമ്മൾ അനുസരിക്കേണ്ടതെന്ന് പറഞ്ഞു. അല്ലാതെ ഭരണാധികാരിയുടെ പ്രതിനിധികൾക്ക് മാത്രമായിട്ട് കൈക്കൂലി നൽകുന്നത് എങ്ങനെയാണ്, നിയമാനുസൃതമല്ല എന്ന് പറയാണ്. അവിടെ പറയുന്ന അതിനെയാണ് അവിധിപൂർവകം എന്ന് പറയുന്നത്. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടണമെങ്കിൽ ഭഗവാനോട് പറയാതെ ഇവരോട് പറഞ്ഞിട്ട് ഇവരെ ത്രൂ നമുക്ക് ഭഗവാനിൽ നിന്ന് നടത്തി തരുമ്പോ അതെന്തല്ല, അവിടെ വിധിപ്രകാരമല്ല, അവിധിപൂർവകമാണെന്ന് പറയാണ് ഭഗവാൻ ഇവിടെ. അതിനെയാണ് അവിധിപൂർവകം എന്ന് പറയുന്നത്. അഹം ഹി സർവയജ്ഞാനാം ഭോക്താം ച പ്രഭുരേവ ച നതു മാമി ജാനന്തി തത്വേനാദാസ്യ വന്ദിതേ. സർവയജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും ഭഗവാനാണ്. അതുകൊണ്ട് എന്റെ ഈ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കുന്നവർക്ക് വീഴ്ചയാണ് ഫലം. അപ്പൊ എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ആരാണ്, ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഈ എന്റെ ഈ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് എന്താണ് ഫലം, വീഴ്ചയായിരിക്കും ഫലമെന്ന് ഭഗവാനോട് പറഞ്ഞു. അപ്പൊ ഭഗവാനാണ് യഥാർത്ഥത്തിലുള്ള ഭോക്താവ്. നമ്മൾ 5-ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നത് അല്ലെ, ഭോക്താരാം യജ്ഞ തപസാം സർവ്വലോക മഹേശ്വര. അപ്പൊ എല്ലാത്തിന്റെയും ഭോക്താവ് ആരാണ്, ഭഗവാനാണ്. അപ്പൊ എല്ലാതും ഭഗവാന്റെയാണ്, എല്ലാത്തിനും നാഥൻ ഭഗവാനാണ്. ഇത് മനസ്സിലാക്കാത്തവർക്ക് എന്താ സംഭവിക്കുന്നത്, വീഴ്ച സംഭവിക്കുന്നു ഭഗവാൻ ഇവിടെ പറയുന്നത്. യാന്തി ദേവാവൃതാ ദേവാൻ പിത്രൻ യാന്തി പിതൃവൃതഃ ഭൂതാനി യാന്തി ഭൂതേച്ഛ യാന്തി മത്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃകളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവർ അവരോടൊപ്പം ജനിക്കും, ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാര് ഭഗവാന്റെ ഒപ്പം ജീവിക്കും. എന്താ പറയുന്നൂടെ, ദേവന്മാരെ ആരാധിക്കുന്നവര്, ഭൂതപ്രേതാദികൾ ആരാധിക്കുന്നവര്, പിതൃപൂജകൾ ചെയ്യുന്നത്, ഇവരൊക്കെ എന്താണ്, അവരവരുടേതായിട്ടുള്ള ലോകത്ത് പോയിട്ട് അവിടെ പോയിട്ട് അവരൊക്കെ ജനിക്കേണ്ടതായിട്ട് വരും. ജനിച്ചാൽ അവർക്ക് എന്തുണ്ട്, മരണമുണ്ട്. പക്ഷെ ഭഗവാനെ ആരാധിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാരെന്താണ്, അവര് ഭഗവാന്റെ ലോകത്തിലേക്ക് പോയിട്ട് ഭഗവാന്റെ ഒപ്പം ജീവിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത ഭാഗത്തില് ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വത്തെ കുറിച്ചാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി അഹം തദഹം ഭക്തിബഹൃതം അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, അത് ഇലയാകാം, പൂവാകാം, ഫലമാകാം, ജലമാകാം, എല്ലാം ഞാൻ സ്വീകരിക്കും. അപ്പൊ ഭഗവാൻ എന്ത് സമർപ്പിച്ചാലും അത് സ്വീകരിക്കും. അത് എങ്ങനെയായിരിക്കണം, സ്നേഹത്തോടും ഭക്തിയോടും കൂടി ആയിരിക്കണം ഭഗവാനെ സമർപ്പിക്കേണ്ടതെന്ന് അർത്ഥം. ഇപ്പൊ ഭക്തി അല്ലെങ്കിൽ ഭക്തിപൂർവമായ സേവനം മാത്രമാണ് കൃഷ്ണ സാമീപ്യത്തിനുള്ള മാർഗമെന്ന് സത്യത്തെ ഊന്നി പറയുകയാണ് ഈ ശ്ലോകത്തിൽ. രണ്ടിടത്ത് ഭക്തി എന്ന വാക്ക് ആവർത്തിച്ചതിന്റെ ഉദ്ദേശം. അപ്പൊ ഇവിടെ നമുക്ക് മെയിൻ ആയിട്ട് എടുത്ത് പറയണത് എന്താണ്,
ഭക്തി അല്ലെങ്കിൽ ഭക്തിപൂർവ്വം ചെയ്യുന്ന സേവനം, അതാണ് ഭഗവാന്റെ സാമീപ്യത്തിനുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ട് പറയില്ല തെളിവ് എന്ന് പറയാം. സത്യത്തെ മുന്നിൽ പറയാം. അതാണ് വേണ്ടത്. എന്ത് വേണം? ഭഗവാന്റെ ആ സാമീപ്യം, അതാണ് പറയുന്നത്. അപ്പൊ ഈ ശ്ലോകത്തില് 2 സ്ഥലത്ത് എന്ത് പറയുന്നുണ്ട്? ഭക്തി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭക്തിപൂർവ്വ സേവനം, ഭഗവാനെ സമീപിക്കുക, ഭഗവാൻ സേവനം ചെയ്യുക, അതാണ് എന്തിൽ വേണ്ടത്? മെയിൻ ആയിട്ട് നമുക്ക് ആവശ്യം. സത്യത്തെ ഊന്നി പറയുന്നതും അത് തന്നെയാണ്. അതുകൊണ്ടാണ് 2 എന്ത് പറയണത്? ഭക്തി എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശ്യം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് അതിന് വേണ്ടിയിട്ട്? നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ പറയാണ്, നീ എന്ത് ചെയ്താലും, നീ എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, പിന്നെ ദാനം ചെയ്യേ, തപശ്ചര്യകൾ അനുഷ്ഠിക്കുക, എന്ത് ചെയ്താലും നീ എന്ത് ചെയ്യണം? അതൊക്കെ എനിക്കായിട്ട് വേണ്ടി ചെയ്യണം എന്നാണ് ഇവിടെ. എല്ലാം ഭഗവാനെ വേണ്ടിയിട്ട് ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്. എന്തിനാത് പറഞ്ഞത്? ഏതു സന്ദർഭത്തിലും ഭഗവാനെ മറന്നു പോകാത്ത വിധത്തിലായിരിക്കണം നമ്മുടെ ജീവിതത്തെ ചിട്ടിപ്പെടുത്തേണ്ടത്. നമുക്ക് ഭഗവാൻ ഒരിക്കലും നമ്മൾ മറന്നു പോകരുത്. എല്ലാ സമയത്തും നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണം. ആ വിധത്തിൽ നമ്മളെ ജീവിതം ചിട്ടപ്പെടുത്തുക. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പൊ ഓരോ മനുഷ്യന്റെ കടമയാണ് നമുക്ക് ഈ പറഞ്ഞു തന്നത്. ഓരോരുത്തരും എന്ത് ചെയ്യണം? ആ രീതിയിലായിരിക്കണം നമ്മളെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി എടുക്കേണ്ടതെന്ന് ഭഗവാൻ പറയുന്നു. ശുഭാശുഭാഫലൈരേവം മോക്ഷസേ കർമ്മബന്ധനൈഹി സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി. ഇങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്നും തജന്യങ്ങളായ ഗുണബോധദോഷ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാം. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ടുകൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കുക. അപ്പോൾ നിനക്ക് എന്ത് സാധിക്കും? കർമ്മത്തിന്റെ ബന്ധനങ്ങളിൽ നിന്നും അതിനനുസരിച്ച് വരുന്ന ഗുണദോഷ ഫലങ്ങളിൽ നിന്നെല്ലാം നിനക്ക് മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ടതുകൊണ്ട് നിനക്ക് എന്ത് സാധിക്കും? എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായിട്ട് നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആളാണ് ആര്? യുക്തൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം കൃഷ്ണാവബോധത്തിൽ ഏർപ്പെടുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യുക്തൻ എന്ന് പറയാൻ സാധിക്കും. അപ്പൊ രൂപഗോസ്വാമി എന്താ പറയുന്നത്? ആദ്യം പറഞ്ഞ ഭഗവാന്റെ നിർദ്ദേശമാണ്. ഇത് പറയുന്നത് രൂപഗോസ്വാമി എന്താ പറയണത്? ഈ ഭൗതിക പ്രപഞ്ചത്തില് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമുക്ക് എന്താണ് കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. പക്ഷെ ആ കർമ്മം നിർവഹിക്കാനും നമുക്ക് പറ്റില്ല. നമ്മള് കർമ്മത്തിന്റെ ഫലങ്ങൾ മുഴുവൻ ഭഗവാൻ സമർപ്പിക്കുക. അതിനാണ് യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. അത് നിർത്തിവെക്കാനും സാധിക്കില്ല. ആ കർമ്മത്തിന്റെ ഫലങ്ങള് ഭഗവാനെ സമർപ്പിക്കുന്നതിന് നമുക്ക് എന്ത് പറയാം? യുക്തവൈരാഗ്യം എന്ന് പറയാനായിട്ട് സാധിക്കും. സമ്മോഹം സർവഭൂതേഷു നമേ ദേശാസ്തി നാ പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേതേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, എല്ലാവരോടും ആരോടും പക്ഷപാതവും ഇല്ല, എല്ലാറ്റിനെയും സമഭാവനയോടെയാണ് ഞാൻ കാണുന്നത്. ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ എനിക്ക് ആരോടും അസൂയയില്ല, മാത്രല്ല ആരോടും പക്ഷപാതവും ഇല്ല. പിന്നെന്താ പറഞ്ഞ എല്ലാവരോടും സമഭാവനയാണ് എനിക്ക് ഉള്ളത് എല്ലാവരോടും. പക്ഷെ എന്താണ് എന്നിട്ട് പറഞ്ഞത്? ആരാണോ ഭക്തി പുരസ്സരം എന്നെ ആരാധിക്കുന്നത് അല്ലെങ്കിൽ സേവിക്കുന്നത് അവരോട് ചെറിയൊരു മമത ആർക്കുണ്ട്? ഭഗവാൻ ഉണ്ടെന്ന് കൂടി ഭഗവാൻ പറയണം. ശരിക്കും എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതമൊന്നുമില്ല. പക്ഷെ എന്നെ നിരന്തരം സ്മരിച്ചു കൊണ്ടിരിക്കുന്നവര്, ഭക്തന്മാര്, ഭഗവാന്റെ നിരന്തരം സ്മരിക്കുക, അങ്ങനെ ചെയ്യുന്നവരോട് ചെറിയൊരു മമത ആർക്ക് കൂടുതലുണ്ട്? ഭഗവാൻ ഉണ്ടെന്ന് ഭഗവാൻ പറയാണ്. കൃഷ്ണൻ ഏവരിലും സമഭാവനയുള്ളതാണെങ്കിൽ ആരോടും അദ്ദേഹത്തിന് പ്രത്യേക മമതയില്ലെങ്കിൽ അതീന്ദ്രിയ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരിൽ അദ്ദേഹത്തിന് സവിശേഷ താല്പര്യം കാട്ടുന്നത് പക്ഷാപാതമല്ല. ഈ ഭൗതിക ലോകത്തിൽ ഒരാൾ എത്ര തന്നെ ഉദാരനും ധർമ്മിഷ്ഠനായാലും സ്വന്തം മക്കളിൽ കൂടുതൽ താല്പര്യം പ്രദർശിപ്പിക്കാറുണ്ട്. അപ്പൊ എല്ലാവരോടും സമഭാവനയാണ് ആർക്കുള്ളതെന്ന് പറഞ്ഞു? ഭഗവാനുള്ളതെന്ന് പറഞ്ഞു. അപ്പൊ അതില് ഇവിടെ പറയുന്നതാണ്, ഒരമ്മയെ എടുക്കുക എക്സാമ്പിള്. ആ അമ്മയ്ക്ക് ഉള്ള സ്വന്തം മക്കളോട്, മറ്റുള്ളവരെ എത്ര നമ്മൾ ഉദാര മനസ്കരാണ്, ധർമ്മിഷ്ഠരാണെന്ന് പറഞ്ഞാലും ആ അമ്മയ്ക്ക് എങ്ങനെ ആയിരിക്കും? സ്വന്തം മക്കളിൽ കൂടുതൽ താല്പര്യം പ്രദർശിപ്പിക്കും. സ്വന്തം മക്കളോട് മറ്റുള്ളവരെക്കാൾ കൂടുതൽ താല്പര്യം പ്രദർശിപ്പിക്കും. അത് സ്വാഭാവികമാണ്. അതേപോലെ തന്നെയാണ് ഇവിടെ ആരെ കുറിച്ച് പറയുന്നത്? ഭഗവാനെ കുറിച്ച് പറയുന്നത്. ഭഗവാനും അങ്ങനെ തന്നെയാണ്.
എന്നാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പിച്ചേ സുതുരാചാരോ ഭജതേ മാമന്യന്യപക്സാതുരേവസമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായിട്ടുള്ള പ്രവൃത്തി ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. ഇപ്പൊ ഒരാൾ ഒരു ഹീനമായിട്ടുള്ള പ്രവൃത്തി ചെയ്തു, എന്നിട്ട് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ ആ വ്യക്തിയെ നമ്മൾ ആരായിട്ട് കാണണം? സാധുവായിട്ട് കരുതണം. കാരണം അയാളുടെ ദൃഢവിശ്വാസം അയാളെ ശരിയായി വർത്തിക്കുന്നതാണ്. എന്ത്? അയാളെ ശരിയായി വർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു വ്യക്തി അത്യന്തം ഹീനമായിട്ടുള്ള പ്രവൃത്തി ചെയ്താൽ പോലും ആ വ്യക്തിയെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? സാധുവായിട്ട് തന്നെ കാണണം. കാരണം അയാളുടെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായിട്ട് വർത്തിക്കുന്നവനാണ് എന്നാണ് ഇവിടെ പറയുന്നത് ഭഗവാൻ. ഭക്തിപൂർവ്വം സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് ചില ഹീന കൃത്യങ്ങൾ ചെയ്താൽ പോലും അവയെ ചന്ദ്രനിൽ കാണാവുന്ന ആ കളങ്കം പോലെ മാത്രമേ കരുതേണ്ടതുള്ളൂ. അവ പ്രകാശത്തിന്റെ പ്രസരണത്തിന് ഉണ്ടാകാറില്ലല്ലോ. ഇവിടെ എന്താ പറഞ്ഞ? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാള് എങ്ങനെയാണ് പറഞ്ഞത്? ചില ഹീനകൃത്യങ്ങൾ ചെയ്താൽ പോലും എങ്ങനെയാ പറഞ്ഞ? ചന്ദ്രനിൽ കാണുന്ന കളങ്കം പോലെ. ഇപ്പൊ ചന്ദ്രൻ, ആ പൂർണ്ണചന്ദ്രനില് ഒരു ചെറിയൊരു കളങ്കം നമ്മൾ കണ്ടു കഴിഞ്ഞാലും അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നില്ല? ആ ചന്ദ്രന്റെ പ്രസരണത്തിനൊട്ടും തടസ്സം സംഭവിക്കുന്നില്ല. അങ്ങനെ ഇപ്പൊ അതേപോലെ തന്നെ ഒരു സാധു മാർഗത്തിൽ നിന്ന് തെല്ലൊന്ന് വ്യതിചലിച്ചാൽ പോലും എന്താണ് പറഞ്ഞ? ആ ഭക്തൻ ഒരിക്കലും നിന്ദാർഹനല്ല എന്ന് പറയണം. അപ്പൊ ആ ഭക്തനെ ആര് സഹായിക്കും? രക്ഷിക്കും. ഭഗവാൻ രക്ഷിക്കുമെന്നും പറയാണ്. മാത്രല്ല ആ ഭക്തൻ ഒരിക്കലും നിന്ദാർഹനുമല്ല. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വചാന്തി നിഗച്ഛതി കൗന്ദേയ പ്രതിജാനിഹി നമേ ഭക്ത്യ പ്രണശ്യതി. അപ്പൊ അവൻ വേഗത്തിൽ തന്നെ അവൻ എന്ത് സാധിക്കും? ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. അവൻ എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ലെന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കും. അപ്പൊ ആ വ്യക്തി വേഗത്തിൽ തന്നെ ആരായിട്ട് മാറും? ധാർമ്മികനായിട്ട് മാറും. അതിന്റെ ശാശ്വതമായ ശാന്തി നേടാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. എന്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല എന്നുള്ളത് കുന്തിപുത്രനോടാണ് ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അർജുനനെ കൊണ്ടാണ് പറയിപ്പിക്കുന്നത്. എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് ഭഗവാൻ അർജുനനെ കൊണ്ടാണ് പറയിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് അർജുനനെ കൊണ്ട് പറയിപ്പിക്കുന്നത് ഭഗവാൻ എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന്? അർജുനനെ കൊണ്ട് അർജുനനോട് പറയുകയല്ലേ? അർജുനനോട് പറയുകയല്ലേ? അർജുനോട് പറയുകയാണ്. അർജുനോട് പറയാൻ പറഞ്ഞത് കുന്തിപുത്ര പ്രഖ്യാപിക്കൂ എന്നല്ല പറയണത്. ഇവിടെ എന്താ പറയണത്? അതെ, കുന്തിപുത്ര ഉറച്ച് പ്രഖ്യാപിക്കൂ. ഇല്ലാന്ന് ഉറപ്പിച്ചു പ്രഖ്യാപിക്കാൻ കുന്തിപുത്രനോട് ആവശ്യപ്പെടാണ് ഭഗവാൻ. എന്തുകൊണ്ടാണ് ഭഗവാൻ അത് പറയുന്നത്? മനുഷ്യ എന്തുകൊണ്ടായിരിക്കും ഇത്രയും ഭഗവാൻ പറഞ്ഞിട്ട് ഇത് മാത്രം ഭഗവാൻ അർജുനനോട് പറയാൻ പറഞ്ഞത് എന്തുകൊണ്ടാ? അസൂയാലും അല്ല എന്ന് പറയുന്നത്. അസൂയാലും അല്ല എന്ന് പറഞ്ഞില്ലേ തുടക്കം തന്നെ? അസൂയാലും അല്ലാത്തതുകൊണ്ട്. ഓക്കെ, പിന്നെ അർജുനൻ ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്. ഓക്കെ, പിന്നെ അർജുനന്റെ കർമ്മം ചെയ്യണം, യുദ്ധം. ഇത് ഇവിടെ എന്തുകൊണ്ടാണ് പറയുന്നത്? അതായത് എന്തുകൊണ്ടാ പറയണത്? ഭഗവാൻ ആർക്കാണ് എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത്? ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്, അല്ലെ? ഭഗവാൻ എപ്പോഴും ആർക്കാണ് പ്രാധാന്യം കൊടുക്കുക? ഭക്തന്മാർക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ അർജുനൻ ആരാണ്? ഭഗവാന്റെ ഭക്തനാണ്, അല്ലെ? ആ ഭക്തൻ എന്തെങ്കിലും പറഞ്ഞാല് ആരപ്പ തന്നെ ചെയ്യും? ഭഗവാൻ ചെയ്യും, ഇല്ലേ? ഭഗവാൻ പറയുന്നതിനേക്കാളും ഭക്തന്റെ വാക്കിന് ആര് പ്രാധാന്യം കൊടുക്കും? ഭഗവാൻ പ്രാധാന്യം കൊടുക്കും. അപ്പൊ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്ത് ഭഗവാൻ പറഞ്ഞു, എന്ത് പറഞ്ഞു? ഞാൻ ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞു, അല്ലെ? അപ്പൊ അങ്ങനെയാണ് ദുര്യോധനൻ എന്ത് പറയുന്നത്? എനിക്കെന്നാ ഭഗവാന്റെ സേന മതി എന്ന് പറയുന്നത്. എന്നിട്ടും ഭഗവാൻ അവിടെ ആയുധം എടുത്തു. എന്തുകൊണ്ട്? കാരണം ഭഗവാന്റെ ഭക്തനാണ് ആര്? ഭീഷ്മാചാര്യര്. ഭീഷ്മാചാര്യര് ഭഗവാൻ എങ്ങനെ കാണണമെന്ന് ആഗ്രഹിച്ചു? ഭഗവാന്റെ വീരരസം കാണാൻ ആഗ്രഹിച്ചു. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ അവിടെ എന്ത് ചെയ്യും? ഭഗവാൻ ആയുധം എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഭഗവാനാണത് പറയുന്നത് വെച്ചാൽ ഭഗവാൻ അത് പാലിക്കണം എന്നില്ല. പക്ഷെ ഭഗവാന്റെ ഭക്തനാണ് പറഞ്ഞത് എന്ത്? എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശമില്ലെന്ന്. അപ്പൊ എപ്പോഴും അർജുനൻ അത് പറഞ്ഞത് കൊണ്ട് ഭഗവാൻ അത് പാലിക്കാനായിട്ട് ഭഗവാൻ എപ്പോഴും ശ്രമിക്കും. അതുകൊണ്ടാണ് അർജുനനോട് പറയുന്നത് പ്രഖ്യാപിക്കാൻ. മാംഹി പാർത്ഥവേ പാശ്രിത്യ യേപി സ്യൂപാപയോനയഃ
സ്ത്രീയോ വൈശ്യസ്തഥാ ശൂദ്രസ്തേപി യാന്തി പരാം ഗതി. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്ന അധമുകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രന്മാരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. ഇനി ഭഗവാൻ പറയാണ്, എന്നെ ആശ്രയിക്കുന്നവർ ആരായാലും, അത് സ്ത്രീകളായാലും ശൂദ്രന്മാരായാലും കച്ചവടക്കാരായാലും ആരായാലും അവർക്ക് എന്ത് സാധിക്കും? അവർക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ ആശ്രയിക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. ഭഗവാൻ ആശ്രയിക്കുന്നവർക്ക് എന്ത് കിട്ടും? പരമപദം കിട്ടും. അത് സ്ത്രീകളായാലും കച്ചവടക്കാരായാലും ശൂദ്രരായാലും. അതായത് ഇപ്പൊ എടുത്ത് പറയുന്നത് സ്ത്രീകൾ എന്നൊക്കെ എടുത്ത് പറയാൻ കാരണം എന്താണ്? അവർക്കൊന്നും എന്ത് കിട്ടുന്നില്ല, ശരിയായ ജ്ഞാനം കിട്ടാത്തവരാണ്. അപ്പൊ അവരാണെങ്കിൽ പോലും ശൂദ്ര എന്നൊക്കെ പറയുന്നത് അധമകുലത്തിൽ പിറന്നവരാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും എന്ത് സാധിക്കും? ഭഗവാനെ ആശ്രയിക്കുകയാണെങ്കിൽ അവർക്ക് പോലും, അപ്പൊ അതായത് ഭക്തിയുടെ സേവനത്തിന് എന്തൊന്നും തടസ്സമല്ല. നമ്മളെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഒരു ശൂദ്രൻ എന്ന് പറയുന്നതും കച്ചവടക്കാരൻ എന്ന് പറയുന്നതും ഒരു സ്ത്രീ എന്ന് പറയുന്നതൊക്കെ എന്തുമ്മലാണ് നമ്മൾ വ്യത്യാസം കാണുന്നത്? എന്തുമ്മല നമുക്ക് വ്യത്യാസം കാണാൻ സാധിക്കുന്നത്? ഭക്തി എല്ലാരും ഒരുപോലെയല്ലേ? ഭക്തിയല്ല. ഒരു സ്ത്രീയാണ്, ഒരു വ്യക്തി സ്ത്രീയാണെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? നമ്മൾ ഒരു പരിമിതി ഇല്ല എല്ലാറ്റിനും. സ്ത്രീകൾക്കൊരു പരിമിതിയാണല്ലോ. സ്ത്രീകൾ അങ്ങനെയാണോ അറിയാം സ്ത്രീയാണെന്ന്? നമ്മള് ഭഗവാൻ രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മളെ പഠിപ്പിച്ചത് എന്താണ്? ഒരു മിനിറ്റ്, ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് വരാം. ഇപ്പൊ കഴിയണം, എന്നിട്ട് പറയാട്ടോ. മനുഷ്യർക്കിടയിൽ അധമ ഉത്തമ ഭേദമില്ലാതെ മാത്രം കരുത്തുറ്റതാണ് ഭഗവത് സേവനത്തിന്റെയും ഒരു പരമഭക്തനിൽ നിന്നുള്ള മാർഗനിർദ്ദേശത്തിന്റെയും പ്രഭാവം. അത് ആർക്കും സ്വീകരിക്കാം. അപ്പൊ അധമ ഉത്തമ ഭേദമില്ലാതെ ആർക്കും എന്ത് ചെയ്യാം? ഭഗവത് സേവനം ചെയ്യാന്നുള്ളതാണ് ഭഗവാൻ അവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. 32 നമ്മൾ വായിച്ചല്ലേ? മുപ്പത്തിമൂന്ന് വായിക്കണ്ട അല്ലെ? കിം പുനർബ്രഹ്മണ പുണ്യ ഭക്ത രാജർഷയസ്തഥ അനിത്യ അസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വമാം. അപ്പോൾ പിന്നെ പുണ്യാത്മാക്കളായിട്ടുള്ള ബ്രാഹ്മണന്മാരുടെയും രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അപ്പൊ എന്ത് സാധിക്കും? ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്കെല്ലാം എന്ത് സാധിക്കും? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. മന്മനാഭവ മദ്ഭക്ത മത്യാജീവ നമസ്കുരു മാമേ വൈഷ്യസി യുക്തൈവം ആത്മാനം മത്പരായണഃ. എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ എന്നിൽ മനസ്സുറപ്പിക്കണം, എന്റെ ഭക്തനാവണം, എന്നെ ആരാധിക്കുകയും വേണം, പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിനക്ക് എന്ത് സാധിക്കും? തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ ഭക്തനാവണം, എപ്പോഴും ഭഗവാനെ ആരാധിക്കണം, പ്രണമിക്കണം. ആസുര സ്വഭാവികളായ ചിലരുണ്ട്, അവരും കൃഷ്ണനെ പറ്റി ചിന്തിക്കുന്നു. അപ്പൊ കംസൻ ഉദാഹരണം എടുത്താല്, കംസൻ എന്താണ്? കംസൻ എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് കംസൻ, അല്ലെ? എങ്ങനെയാണ് കംസൻ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരുന്നത്? അതായത് എന്നെ എപ്പോഴാണ് വധിക്കാൻ വരുന്നത് ചിന്തിച്ചുകൊണ്ടാണ് കംസൻ എപ്പോഴും ഇരുന്നത്, അല്ലെ? അപ്പൊ ഒരു ഭക്തനേക്കാളും കൂടുതൽ ചിലപ്പോ ആര് ചിന്തിച്ചിട്ടുണ്ടാവും ഭഗവാനെ? കംസൻ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ അതെങ്ങനെയാണ്? വൈരിയായിട്ട്, ദേഷ്യത്തിലാണ് അല്ലെ ചിന്തിച്ചിരുന്നത്. ഒരിക്കലും അത് തന്നെ ഭക്തി എന്ന് പറഞ്ഞ എന്താണ്? അന്യാഭിലാഷിത ശൂന്യം, വേറെ ഒരു അഭിലാഷവും ഇല്ലാതെ അനുകൂലമായിട്ട് ഭഗവാനെ പറ്റി ചിന്തിക്കുന്നതാണ് എന്ത്? ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ കംസൻ ഭഗവാൻ അനുകൂലമായിട്ടല്ല പ്രതികൂലമായിട്ടാണ് ചിന്തിച്ചിരുന്നത്, ആണല്ലോ? പ്രതികൂലമായിട്ടാണ് ഭഗവാനെ ചിന്തിച്ചിരുന്നത്. എങ്ങനെയാണ് ഭക്തി ചെയ്യേണ്ടത്? നമ്മള് അനുകൂലമായിട്ട് ചിന്തിക്കണം ഭഗവാന്. ഭഗവാൻ അനുകൂലമായിട്ട് ചിന്തിക്കുന്നതാണ് എന്ത്? ഭക്തി എന്ന് നമ്മൾ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗർ ബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് നമ്മൾ ആ സബ്ജക്റ്റിലേക്ക് വരാം. ത്രൈവിദ്യ എന്ന വാക്കിനെ എന്തിനെ കുറിക്കുന്നു? മൂന്ന് വേദങ്ങൾ അല്ലെ? മൂന്ന് വേദങ്ങൾ. ത്രിവേദി ആരാണ്? അത് അറിയുന്നവനാണ് ആര്? അല്ലെ?
ത്രിവേദിയും ബ്രാഹ്മൺ വേദങ്ങളെ പഠിച്ച ബ്രാഹ്മണൻ. പഠിച്ചവരെയാണ് പറയുന്നത്. അവിധിപൂർവകം എന്ന് പറഞ്ഞതിന്റെ പ്രാധാന്യം എന്താണ്? വിധിപൂർവമല്ലാത്ത അതായത് വിധിപൂർവമല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങൾ. അതായത് എന്താണ് അവിടെ ഉദ്ദേശിച്ചത് ഭഗവാൻ? മറ്റുള്ള ദേവന്മാരെ ഭഗവാന്റെ ആരാധിക്കുന്നില്ലേ? മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നതിനാണ് ഉദ്ദേശിച്ചത് അല്ലെ? മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നതും ഭഗവാനിലേക്ക് തന്നെ എത്തിച്ചേരുന്നു പറഞ്ഞു. കാരണം പറഞ്ഞില്ലേ, വൃക്ഷത്തിന്റെ കൊമ്പിൽ വെള്ളം ഒഴിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞതുപോലെ. അപ്പൊ മറ്റുള്ള ദേവന്മാരെ ആരാധിച്ചാലും ഭഗവാനിലേക്ക് എത്തും. പക്ഷെ അത് എന്തല്ല, വിധിപ്രകാരമല്ല. അതാണ് അവിധിപൂർവം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തെ ഏത് രീതിയിൽ ചിട്ടപ്പെടുത്താനാണ് ഭഗവാൻ പറഞ്ഞത്? നമ്മുടെ ജീവിതം ഏത് രീതിയിൽ ചിട്ടപ്പെടുത്തണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്? ഏത് സന്ദർഭത്തിലും ഭഗവാനെ ഓർക്കാതെ മറന്നു പോവാത്തൊരു സാഹചര്യത്തില് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്? ഭഗവാനെ മറക്കരുത്. എപ്പോഴും ഭഗവാനെ ഓർക്കേണ്ട രീതിയിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മുടെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തേണ്ടത്. യുക്ത വൈരാഗ്യം എന്ന് വെച്ചാൽ എന്താണ്? കൃഷ്ണനിൽ അർപ്പിക്കുന്നത്. കർമ്മത്തിന്റെ ഫലം മുഴുവനും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അതിനാണ് നമ്മൾ എന്ത് പറയാ? യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. കംസൻ ഭഗവാനെ സദാ സ്മരിച്ചത് എങ്ങനെയാണ്? ഭയത്തോടെ. ഭയത്തോടെ.